പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തെ പരിഗണിക്കുന്നതിലൂടെ സാഹോദര്യത്തിന്റെ നന്മയും കാരുണ്യവും ദർശിക്കുവാൻ കഴിയുമെന്ന് കോട്ടയം അതിരൂപത മെത്രോപോലിത്ത മാർ മാത്യു മൂലക്കാട്ട്. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിയുള്ളവരുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി നടപ്പിലാക്കി വരുന്ന സമൂഹാധിഷ്ഠിത പുനരധിവാസ പദ്ധതി സിൽവർ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് പാലാ ചേർപ്പുങ്കൽ മുത്തോലത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷിയുള്ളവരുടെ കുടുംബസംഗമത്തിന്റെയും ഭിന്നശേഷിയുള്ളവർക്കായി നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളുടെയും ചിക്കാഗോ രൂപതാ മെത്രാൻമാർ ജോയി ആലപ്പാടിന് നൽകിയ സ്വീകരണ സമ്മേളനത്തിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മാർ മാത്യു മൂലക്കാട്ട്. 25 വർഷങ്ങൾക്ക് മുൻപ് ഭിന്നശേഷിയുള്ള ആളുകൾക്ക് പൊതുസമൂഹത്തിന്റെ ഭാഗമായി വർത്തിക്കാനുള്ള അവകാശവും സാധ്യതകളും മുമ്പേ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഇപ്രകാരമുള്ള ഒരു പ്രവർത്തനത്തെ തുടക്കം കുറിച്ച ബഹുമാനപ്പെട്ട മുത്തോലത്തിനെ നോക്കിയ അവസരത്തിലെ നന്ദിയോടെ ഓർമ്മിക്കാം. ബഹുമാനപ്പെട്ട സുലക്ഷണ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുത്തോലത്തച്ഛന് സമൂഹത്തിലുള്ള ഒരുപക്ഷെ പുറന്തള്ളപ്പെട്ടവരായ അവഗണിക്കപ്പെട്ടവരായ ആളുകളോടുള്ള പ്രത്യേകമായ താല്പര്യവും ശ്രദ്ധയും ഈ അവസരത്തിൽ പ്രത്യേകം അനുസ്മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അഡ്വക്കേറ്റ് മോനസ് ജോസഫ് MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചിക്കാഗോ രൂപത മെത്രാൻ മാ ജോയി ആലപ്പാട്ട് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രൈം അനുഗ്രഹ പ്രഭാഷണം നടത്തി. നമ്മളിവിടെ രണ്ട് മൂന്ന് പരിപാടികളാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഭിന്നശേഷിയുള്ളവരുടെ കോട്ടയം അതിരൂപതയുടെ കരുതലിന്റെ 25 വാർഷികം ജൂബിലി, അതോടൊപ്പം തന്നെ നമ്മുടെ വിശിഷ്ട വ്യക്തിയായ ചിക്കാഗോ രൂപത മെത്രാൻ മാർ ജോയി ആലപ്പാട്ട് തിരുമേനിക്ക് നമ്മുടെ നല്ലൊരു സ്വീകരണം ഇന്ന് നൽകുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ഈ വേദിയിൽ ആയിരിക്കുമ്പോൾ ഈ വേദിക്ക് ഇങ്ങനെയുള്ള ഒരു സംവിധാനം അതിരൂപതയോട് ചേർന്നുകൊണ്ട് നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സമർപ്പണത്തിൻ്റെതായിട്ടുള്ള അരൂപി സൃഷ്ടിച്ച ചിക്കാഗോ രൂപത വികാരി ജനറൽ ഫാദർ തോമസ് മുളവനാൽ, KSSS എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ സുനിൽ പെരുമാനൂർ, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യു, ജ്ഞാനായ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് PA ബാബു പറമ്പേടത്ത് മറയിൽ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിനോടനുബന്ധിച്ച് KSSSന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിയുള്ളവർക്കായി നടപ്പിലാക്കുന്ന കാരുണ്യദൂത് പദ്ധതി, ആവശ്യമരുന്ന വിതരണോദ്ഘാടനവും ഭിന്നശേഷിയുള്ള വ്യക്തികളുള്ള കുടുംബങ്ങൾക്ക് ലഭ്യമാക്കുന്ന തയ്യൽ മെഷീൻ യൂണിറ്റുകളുടെ വിതരണോദ്ഘാടനവും നടത്തപ്പെട്ടു. കൂടാതെ സംസ്ഥാന ബഡ് സ്കൂൾ കലോത്സവത്തിൽ നാടോടി നൃത്ത മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ KSSS CBR ഗ്രൂപ്പ് അംഗമായ അർച്ചന അശോകിന് ഉപഹാരവും സമർപ്പിച്ചു. ഐ4 ന്യൂസ്, ഏറ്റുമാനൂർ.